ഗുഡ് മോർണിംഗ് കേരളം തുടരുന്നു. ഇന്ന് ശ്രീരാമനവമിയാണ്. രാമന്റെ കഥകളെയും രാമചരിതമാനസത്തെയും ഭക്തരും ആസ്വാദകരും ഒരുപോലെ ഓർക്കുന്ന ദിവസം. ഇന്ന് നമ്മുടെ അതിഥി കൊങ്ങിണി ഭാഷയിൽ രാമചരിതമാനസം വിവർത്തനം ചെയ്ത് അതിന് പുതിയൊരു ഭാഷ്യം നൽകിയ ശ്രീ ആനന്ദഭട്ടാണ്. ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് സ്വാഗതം ശ്രീ ആനന്ദഭട്ട്. നമസ്കാരം. രാമചരിതമാനസം കൊങ്ങിണി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത് എഴുതാൻ താങ്കൾക്ക് പ്രേരണയായത് എന്താണ്? ഇന്നേക്ക് 430 വർഷങ്ങൾക്ക് മുമ്പ് വരെ സംസ്കൃത ഭാഷ മാത്രമേ ഈ ലോകത്തിൽ വേദം, ശാസ്ത്രം, പുരാണം എന്നിവ മാത്രമേ മാന്യമായിരുന്നുള്ളൂ. പ്രാദേശിക ഭാഷയ്ക്ക് പ്രാധാന്യമില്ലായിരുന്നു. തുളസീദാസൻ അത് ഹിന്ദിയിൽ വിവർത്തനം ചെയ്തപ്പോൾ ജനങ്ങളുടെ അതിന് പ്രതിഷേധം വന്നു. സംസ്കൃതം മാത്രമേ മാന്യമായിട്ടുള്ളൂ എന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സംസ്കൃതത്തിൽ എഴുതി തുടങ്ങി. 7 ദിവസം അത് എഴുതി കഴിഞ്ഞപ്പോൾ 8ാം ദിവസം അത് അപ്രത്യക്ഷമായി. സംസ്കൃതത്തിലായിരുന്നു എഴുതിയത്, അപ്രത്യക്ഷമായി. പിന്നീട് ശിവനും പാർവതിയും സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് നീ നിന്റെ മാതൃഭാഷയിൽ, നിന്റെ ഭാഷയിൽ എഴുതിയാൽ മതി, ഞങ്ങൾക്ക് സന്തോഷമാവുമെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഹിന്ദിയിൽ എഴുതിയത്. അങ്ങനെ അതുപോലെ തന്നെ എന്റെ മാതൃഭാഷയിൽ എഴുതാൻ എനിക്ക് പ്രേരണയുണ്ടായി. അതേ തിയറി വെച്ച് അതേ തത്വം അംഗീകരിച്ചും കൊണ്ട് ഞാൻ എന്റെ മാതൃഭാഷയിൽ അത് വിവർത്തനം ചെയ്തു. ശ്രീരാമനവമി ദിവസവും രാമചരിതമാനസവുമായുള്ള ബന്ധം ഒന്ന് വിശദീകരിക്കാമോ? ശ്രീരാമനവമി ത്രേതായുഗത്തിൽ ശ്രീരാമൻ ജനിച്ച നാളാണ്. നക്ഷത്രം പുനർവസു. അതുപോലെ ഈ കലിയുഗത്തിൽ ഗോസ്വാമി തുളസീദാസൻ ശ്രീരാമചരിതമാനസം പ്രകാശനം ചെയ്തതും ഈ രാമനവമി ദിവസം തന്നെ. നവമി ഭൗമവാര മധുമാസ അവധപുരീയ ചരിത പ്രകാശ. നവമി ഭൗമവാര ചൊവ്വാഴ്ച, മധുമാസം ചൈത്രമാസം ഈ അയോധ്യയിൽ ഈ ചരിത്രം പ്രകാശിപ്പിച്ചു. രാമനവമി ദിവസം തന്നെ. പിന്നെ ത്രേതായുഗത്തിൽ ശ്രീരാമ ജന്മസമയത്തുള്ള ഗ്രഹസ്ഥിതി, പ്ലാനറ്ററി പൊസിഷൻ ഈ കലിയുഗത്തിലും 430 വർഷങ്ങൾക്ക് മുമ്പ് അതുപോലെയായിരുന്നു. അതുകൊണ്ട് ഭക്തിരസപ്രധാനമായ ഇത് ഈ ആത്മാവിനെ പരമാത്മാവിൽ ലയിപ്പിക്കുവാൻ ഈ ഉള്ള ഭക്തി രസം അത് പ്രധാനം ചെയ്യുന്നു. ജനങ്ങൾക്ക് വളരെ ഇത് വായിച്ചാൽ തന്നെ സന്തോഷം തോന്നുന്നു. എന്ന് വെച്ചാൽ അത് രാമചരിത മാനസ എഹി നാമ സുനത ശ്രവണ പായിയ വിശ്രാമ. ഇതിന്റെ പേര് രാമചരിതമാനസം. അത് ചെവി കൊണ്ട് കേട്ടാൽ തന്നെ വിശ്രാമം, ശാന്തി, സമാധാനം, സുഖം എന്നൊക്കെ പ്രാപിക്കും. പിന്നെ ചെവി കൊണ്ട് കേൾക്കുക എന്നത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെവി കൊണ്ടില്ല. അപ്പോൾ ശ്രദ്ധയോടുകൂടി ചെവി കൊള്ളുക എന്ന ഒരു ഫ്രേസ് ഇല്ലേ, അത് പ്രത്യേകിച്ച് തുളസീദാസൻ അത് പറഞ്ഞു. ശ്രദ്ധയോടുകൂടി കേട്ടാൽ ഇതിന് വളരെ ഈ ശ്രദ്ധയും വിശ്വാസവും ഉണ്ടെങ്കിൽ പരമാത്മാവിനെ പ്രാപിക്കാൻ സാധിക്കുമെന്നാണ്. രാമചരിതമാനസത്തിന്റെ ശൈലിക്ക്, രാമചരിതമാനസത്തിന് നിലവിലെ വർത്തമാനകാലത്തിലുള്ള പ്രാധാന്യം എത്രത്തോളമാണെന്ന് വിലയിരുത്താൻ കഴിയും നമുക്ക്? ഇത് കലിയുഗമാണെങ്കിലും ഈ സാധാരണ ഈ സൃഷ്ടിയിലെ ജനങ്ങളെല്ലാം മുക്തമാവണം, സുഖം പ്രാപിക്കണം. സുഖത്തിന് വേണ്ടി എല്ലാവരും പ്രയത്നിക്കുന്നുണ്ട്. അതിപ്പോ സുഖം ലഭിക്കണമെങ്കിൽ യഥാർത്ഥ സുഖം ഈ ലോകത്തിലില്ല. അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജത് സ്വമാമെന്ന് ഭഗവാൻ അനിത്യവും അസുഖവുമായ ഈ ലോകത്തെ പ്രാപിച്ച് എന്നെ ഭജിക്കൂ എന്നാണ് ഭഗവത്ഗീതയിലും കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോ വേദവും ശാസ്ത്രവും പുരാണ ഗ്രന്ഥങ്ങളും എല്ലാം പറയുന്നത് ശ്രുതി പുരാണ സബ ഗ്രന്ഥ കഹാഹി രഘുപതി ഭഗതി ബിനാ സുഖ നാഹി. രാമഭക്തി ഇല്ലാതെ സുഖം ഒരിക്കലും ലഭിക്കില്ല എന്ന് തുളസീദാസൻ തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് രാമചരിതമാനസത്തിൽ. രാമചരിതമാനസത്തിൽ താങ്കൾ കണ്ട ഭാഷാശൈലിയുടെ പ്രത്യേകത കൂടി ഒന്ന് വിശദീകരിക്കാമോ? അതില് 4 തരത്തിലുള്ള ഭാഷാശൈലിയുണ്ട്. ദോഹ, ചൗപ്പായി, ഛന്ദ്, സോരഠ എന്നിങ്ങനെ വൃത്തം, ഈ ശൈലി. അതേ രൂപത്തിൽ ഞാൻ കൊങ്കണിയിൽ ദോഹ, ചൗപ്പായി, ഛന്ദ്, സോരഠയായിട്ട് 4 വിധത്തിൽ തന്നെ കായ രൂപത്തിൽ ഈ ശ്ലോകപ്രതി ശ്ലോകം, ഓരോ ശ്ലോകം അതുപോലെ തന്നെ എഴുതി. അതിനു പുറമെ 10-50 സംസ്കൃത ശ്ലോകങ്ങളും അതിൽ ഉണ്ട്. അതേ വിധത്തിൽ അത് വിവർത്തനം ചെയ്തിട്ടുണ്ട്. എത്ര സമയമെടുത്തു കൊങ്ങിണി ഭാഷയിലേക്ക് ഇത് വിവർത്തനം ചെയ്യാൻ? ഗോസ്വാമി തുളസീദാസൻ ഒറിജിനൽ ആദ്യ രചന എഴുതുവാൻ 2 വർഷം 7 മാസം 26 ദിവസം എടുത്തു. ഞാൻ ഇത് കൊങ്കണിയിലേക്ക് വിവർത്തനം ചെയ്യുവാൻ ബാങ്കിൽ നിന്ന് റിട്ടയർ ആയതിന് വിരമിച്ചതിന് ശേഷം
ഒരു വർഷം 4 മാസം 10 ദിവസം കൊണ്ടത് രചന പൂർത്തിയായി. ഒറിജിനൽ അതായത് യഥാർത്ഥ രാമചരിതമാനസത്തിന്റെ അതേ ശൈലി തന്നെ പിന്തുടരുകയാണോ ചെയ്തത് കൊങ്ങിണി ഭാഷയിൽ, അല്ലെങ്കിൽ താങ്കളുടേതായ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഭാഷാ ശൈലിയിലോ അവതരണത്തിലോ വരുത്തിയിട്ടുണ്ടോ? ഞാൻ എന്റേതായ ഒരു വാക്കോ അർത്ഥമോ അതിൽ വരുത്തുവാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ അതിന് വേരിയേഷൻ വരുത്തിയാൽ, അതിന് വ്യത്യസ്തപ്പെടുത്തിയാൽ ഭക്തിരസം അതിൽ കുറയും, ജനങ്ങൾക്ക് ആസ്വദിക്കാനുള്ള സാധ്യത ഉണ്ടായില്ല. അതുകൊണ്ട് തുളസീദാസന്റെ അതേ ആശയം അതേ അർത്ഥം വെച്ച് ഞാൻ വിവർത്തനം ചെയ്തിട്ടുണ്ട്. അത് കേട്ടാൽ മനസ്സിൽ എന്തുമാത്രം ആനന്ദമാവുന്നു. ഈശ്വരനെ പ്രാപിച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, ത്രേതായുഗത്തിലെ പോലെയാണ് കലിയുഗത്തിലെ ശ്രീരാമനാണിത്. ഈശ്വരനെ പ്രാപിച്ചാൽ എന്തുമാത്രം ആനന്ദമുണ്ടാവും. ഈ രാമചരിതമാനസം കൊണ്ട് ജനങ്ങൾക്ക് സന്തോഷമുണ്ടാവുന്നു. ഹോയി ഹി രാമചരണ അനുരാഗി കലിമലരഹിത സ്വമംഗല ഭാഗി. ഇത് വായിച്ചാൽ രാമചരണ അനുരാഗി, ശ്രീരാമന്റെ ചരണങ്ങളിൽ ജനങ്ങൾക്ക് അനുരാഗം, ഭക്തി ഉണ്ടാവുന്നു. കലിമലം, ഈ കലിയുഗത്തിലെ പാപം നിറഞ്ഞതാണ്, അതൊക്കെ ഇല്ലാതായിട്ട് കലിമലരഹിത സുമംഗല ഭാഗി, നന്മകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. എനിക്ക് അനുഭവമുണ്ട്. ഇതൊക്കെ അനുഭവം കൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇത് പറഞ്ഞു മനസ്സിലാക്കാൻ പ്രയാസം. കൊങ്ങിണി ഭാഷയിൽ താങ്കൾ വേറെയും രചനകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ തലമുറ മാതൃഭാഷയെ മറക്കുകയാണ് എന്ന് പൊതുവെ എല്ലാ സമൂഹത്തിലും പരാതി കാണുന്ന ഒരു അവസ്ഥയാണുള്ളത്. കൊങ്ങിണി ഭാഷ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ് താങ്കളുടെ കാഴ്ചപ്പാടിൽ ഈ നിലവിൽ? ഇപ്പോൾ പ്രധാന പ്രശ്നം വെച്ചാൽ ലിപിയുടെ പ്രശ്നം തന്നെ വലിയൊരു പ്രശ്നമാണ്. കേരളത്തിൽ മലയാളം ലിപിയിൽ എഴുതും, കർണാടകത്തിൽ കന്നഡ ലിപിയിൽ എഴുതും, ഗോവയിൽ ഈ ഹിന്ദി ലിപിയുമുണ്ട്, റോമൻ സ്ക്രിപ്റ്റുമുണ്ട്. ഇങ്ങനെ ഓരോരുത്തർ പ്രാദേശികമായ ലിപിയിൽ എഴുതിയാൽ അതിന് ഏകരൂപത, അതായത് സ്റ്റാൻഡേർഡൈസേഷൻ ചെയ്യാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ദേവനാഗരി ലിപി തന്നെ ആയിരിക്കണം ഭാഷയുടെ ലിപി. രാമചരിതമാനസം കൊങ്ങിണി ഭാഷയിലാക്കിയപ്പോൾ അത് എത്രത്തോളം ആളുകൾക്ക് പ്രയോജനപ്പെടും? എത്രത്തോളം ആളുകളാണ് ഇപ്പോൾ കൊങ്ങിണി ഭാഷ അറിയുന്നവരായി ഇന്ത്യയിലുള്ളത്? ഭാരതത്തിലെ കൊങ്കണി ജനങ്ങളുടെ സംഖ്യ, കൊങ്കണി ജനസംഖ്യ ഏകദേശം 60 ലക്ഷത്തോളം വരും. ഗോവയിൽ 7 ലക്ഷം, കർണാടകത്തിൽ 25 ലക്ഷം, കേരളത്തിൽ 7 ലക്ഷം, പിന്നെ ബാക്കി മഹാരാഷ്ട്ര, ഡൽഹി എന്നിവിടങ്ങളിലൊക്കെ ആയിട്ട് ഒരു എല്ലാം കൂടി ഒരു 60 ലക്ഷം കൊങ്കണി ജനസംഖ്യയുണ്ട്. അവരിൽ ഇത് സാധാരണ ലിപിയുടെ പ്രശ്നമുള്ളത് കൊണ്ട് ഒരു സ്റ്റേറ്റിലെ മറ്റേ സ്റ്റേറ്റിൽ പ്രചാരത്തിനും വളരെ പ്രയാസമായിരിക്കും. എന്നിരുന്നാലും ജീവിതത്തിൽ നല്ലൊരു കാര്യം ചെയ്യണം. ഇത് ഒരു ചരിത്രപരമായ ഒരു കാര്യമാണ്. ചരിത്രത്തിൽ തന്നെ ഒരു നല്ലൊരു കാര്യമാണ്. മനുഷ്യജന്മം പ്രാപിക്കുന്നത് ഈശ്വരനെ പ്രാപിക്കാനാണ്. ഈ ഊണും അതും ഇതൊക്കെ കഴിച്ച് സുഖിച്ച് നടന്ന് ഈ സാധാരണ മൃഗങ്ങളും ജീവിക്കുന്നില്ലേ, അതുപോലെ ജീവിച്ച് മരിക്കാനല്ല ഈ മനുഷ്യജന്മം. ഇത്രയും ധാർമ്മികമായ കാര്യങ്ങളൊക്കെ ചെയ്ത് പരമാത്മാവിനെ പ്രാപിക്കാനുള്ള ലക്ഷ്യം ഈ മനുഷ്യജന്മത്തിൽ ഉണ്ട്. പുസ്തകം എഴുതിയപ്പോഴുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു? വായനക്കാരിൽ നിന്നും ആസ്വാദക സമൂഹത്തിൽ നിന്നുമുള്ള പ്രതികരണം എങ്ങനെയാണ്? എന്റെ സുഹൃത്തുക്കൾ, 3-4 സുഹൃത്തുക്കൾ ഇതൊക്കെ വായിച്ച് താങ്കളുടെ ഈ രചന ഒറിജിനൽ വായിച്ചാൽ കിട്ടുന്നത് പോലെ ആനന്ദം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാൻ ധന്യനായി, എല്ലാവർക്കും സന്തോഷമായി. ഈ വായിച്ചവർക്ക് ഒന്നാമതായി ഇത് വായിക്കണമെങ്കിൽ ഇത്തിരി സംസ്കൃതമയമായ ഭാഷയാണ്. തുളസീദാസൻ സംസ്കൃതമയമായ ഹിന്ദിയിൽ എഴുതിയിരുന്നു. ഞാൻ സംസ്കൃതമയമായ കൊങ്കണിയിൽ അത് വിവർത്തനം ചെയ്തു. സംസ്കൃതത്തെ നല്ല ഉറപ്പിച്ച് പിടിച്ചിട്ടുണ്ട്, സംസ്കൃത ശബ്ദങ്ങൾ. എന്നാൽ അതിന് പ്രാസവും അലങ്കാരവും, ശബ്ദം, അർത്ഥം, പ്രാസം, താളം ഇതൊക്കെ ഒത്തു വരണമെങ്കിൽ സംസ്കൃതത്തെ പിടിക്കാം. മലയാളവും അതുപോലെയാണല്ലോ. സംസ്കൃതത്തെ പിടിച്ച് മലയാളം വളരെ പുരോഗമിച്ചു, ഒരു സ്റ്റാൻഡേർഡായി. അതുപോലെ കൊങ്കണിയും സംസ്കൃതത്തെ പിടിച്ചാൽ വളരെ നന്നാവും, നല്ല ഭാവി ഉണ്ടാവും. താങ്കളുടെ മറ്റു രചനകളെ കുറിച്ച് കൂടി ഒന്ന് വിശദീകരിക്കാമോ? എന്റെ മറ്റു രചനകളൊക്കെ കൊങ്കണി ഗീതമാല, തുളസീദാസിന്റെ ജീവചരിത്രം നേരത്തെ എഴുതിയിരുന്നു പ്രോസായിട്ട്, പിന്നെ ഹർവേ പാൻ പിക്കലെ പാൻ ഒക്കെ ഒരു 10-200 ഗാനങ്ങളുണ്ട്. ആകാശവാണിയിലും ദൂരദർശനിലൊക്കെ സംപ്രേഷണം ചെയ്ത കാര്യങ്ങളാണ്. തന്നെ പുസ്തക രൂപത്തിൽ പ്രകാശിപ്പിച്ചു. ഇപ്പോ ഇത് തന്നെ വലിയൊരു നേട്ടമാണ്. ഇത് വിവർത്തനത്തിന്റെ ഭാഗം അല്പം വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഹിന്ദിയും കൊങ്കണിയും തമ്മിൽ വളരെ അടുപ്പമുണ്ട്. അത് ജനങ്ങൾക്ക് മനസ്സിലായി. ഞാൻ ഹിന്ദിയും വായിക്കും, കൊങ്കണിയും അങ്ങ് തുടർച്ചയായി വായിച്ചു പോകും. സിയ രാമമയ സബ് ജഗ് ജാനി
करूं प्रणाम जोरी जुग पानी जानून सग जग सीताराम हाथ जोड़ू हाव करता प्रणाम झूठे हम ही दोष जनि दे दुई कई चारि मागी मकुले रघुकुल रीति सदा चली आई प्राण जाहु बरु बचनु न जाई അതിന്റെ മലയാളം വിവർത്തനം കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരിക്കും. ഈ ലോകം മുഴുവനും സീതാരാമമയം, രാമനും സീതയും അല്ലാതെ വേറെ ഒന്നുമില്ല ഈ ലോകം. സീതാരാമൻ പരബ്രഹ്മ പരമാത്മാവ് തന്നെയാണെന്ന് വിചാരിച്ച് ഞാൻ രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് നമസ്കരിക്കുന്നു. ശ്രീരാമമയ സബജഗജാനീം. ഇനി എന്തെല്ലാം കൊങ്ങിണി ഭാഷയിൽ ഇനി എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്താനാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? തുളസിദാസിന്റെയും സൂരദാസിന്റെയും കബീർദാസിന്റെയും ഭജനകൾ ഇപ്പോൾ വിവർത്തനം ചെയ്തു വരുന്നു. അത് കുറെയൊക്കെ ആയിട്ടുണ്ട്. അതിന് പ്രചാരത്തിനായി ആകാശവാണിക്കും ദൂരദർശനും ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല സമയം നല്ല ഭക്തിപരമായ കാര്യങ്ങൾക്ക് ഞാൻ വിനിയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ചെയ്യുന്നുമുണ്ട്. അത് മനസ്സിന് തന്നെ ഒരു സന്തോഷവും സമാധാനവും അതിൽ നിന്ന് കിട്ടുന്നു. വളരെ സന്തോഷം അനുഭവിക്കുന്നു. പരമാത്മാ ഭഗവാൻ ആനന്ദ സ്വരൂപാണ്. സച്ചിദാനന്ദഘന ശുദ്ധ സച്ചിദാനന്ദമയ കന്ദഭാനുകുല കേതു ചരിതകരത നര അനുഹരത സംസ്കൃതി സാഗര സേതു. സച്ചിദാനന്ദമായ പരമാത്മാവ് സാധാരണ മനുഷ്യരെ പോലെ ജീവന ലീല ചരിത്രം ഈ ആചരണം ചെയ്യുന്നു. അത് ആ കഥ പറഞ്ഞും കൊണ്ട് ഈ ജനങ്ങൾക്ക് മോക്ഷം നേടുന്നവർ. അത് മാത്രം മതി. കലിയുഗത്തിൽ പാപം നിറഞ്ഞ അന്തരീക്ഷമാണ്. അതിൽ ഈശ്വര സ്മരണം മാത്രം ഉണ്ടെങ്കിൽ മതി. കൊങ്കണി സമൂഹം എന്തെങ്കിലും തരത്തിലുള്ള അവഗണന നേരിടുന്നതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ ഭാഷാപരമായി? ഭാഷാപരമായിട്ട് ഒരു ആവേശം ഇതുവരെ വേണ്ടത്ര ഉണ്ടായിട്ടില്ല. എല്ലാവരും കൊങ്കണി ഉപേക്ഷിച്ച് വേറെ പ്രാദേശിക ഭാഷയിലാണ് കൂടുതലും. ഇപ്പോൾ തന്നെ ആകാശവാണിയിലോ ദൂരദർശനിലോ ഇന്ന പരിപാടിയുണ്ട്, ഇന്ന സമയം വളരെ ചുരുക്കമാണ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ ഓർത്തിരുന്ന് അത് കേൾക്കാനുള്ള പ്രവണത കുറവാണ്. എന്നാലും ഉണ്ട്. ഇല്ലെന്ന് പറയാൻ നിവൃത്തിയില്ല. തീരെ ഇല്ലെന്ന് പറയാൻ നിവൃത്തിയില്ല. എന്തായാലും വളരെയധികം നന്ദി ശ്രീ ആനന്ദഭട്ട്. ശ്രീരാമനവമി ദിവസത്തിൽ തന്നെ രാമചരിതമാനസത്തിന്റെ കൊങ്കിണി പരിവർത്തനത്തെക്കുറിച്ചും രാമചരിതമാനസത്തിന്റെ ഇന്നത്തെ പ്രസക്തിയെക്കുറിച്ചും വിശദീകരിച്ചതിന് വളരെയധികം നന്ദി. ഗുഡ് മോർണിംഗ് കേരളം തുടരുകയാണ്.